അയ്യോ അയ്യോ എന്റെ കൊന്നേ അയ്യോ എന്റെ കഴുത്തിന്ന് വിടോ എന്റെ അമ്മ എന്റെ അമ്മച്ചിയെ അയ്യോ എടി ഞാൻ കണ്ടു എന്ത് കണ്ട് ഞാൻ കണ്ടു എന്റെ ദൈവമേ ഞാനിനി എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും എന്റെ അമ്മോ എന്നെ ഏട്ടാ ഇത് കുറെ നേരമായില്ല കിടന്ന് ബാക്കിയുള്ള കിടന്ന് ഉറങ്ങണം ഇവിടെ കണ്ടു ഞാനേ കണ്ടുള്ളൂ ഞാൻ മാത്രമേ കണ്ടുള്ളൂ ബാക്കിയുള്ള ഉറങ്ങണം ചേട്ടനോട് നന്ദനത്തിൽ ബാലാമണി കളിക്കണം അതല്ലാതെ പിന്നെ എടാ ചത്തുപോയാ നമ്മളെ അച്ഛനും കൂടെ വന്നു ജീവിച്ചിട്ടപ്പോ ചൊവ്വേതന്നെ കുടുംബത്തിൽ വരാത്ത അച്ഛനാണ് ചത്തപ്പോ വരാൻ പോണത് എടാ അച്ഛനും കൂടെ വന്ന് എന്റെ കഴുത്തി പിടിച്ച് ഞെക്കി കാണു മാത്രമല്ല ഞാൻ കേൾക്കുകയും ചെയ്തു എന്ത് കേട്ടെന്നാന്നേ ഒരച്ഛന്റെ രോദനം എന്താടാ രാത്രി കിടന്നൊരു ബഹളം? അമ്മ ഇവിടെ അച്ഛൻ നമ്മളെ മരിച്ചുപോയ അച്ഛനെ കണ്ടെന്ന് ചേട്ടൻ കഴുത്തിന് കുത്തി പിടിച്ചെന്ന്. എടാക്ക നിന്റെയൊക്കെ അച്ഛൻ മരിച്ചിട്ട് ഇത്രയും കൊല്ലമായില്ലേ? അച്ഛന്റെ ആത്മാവിന് ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടുണ്ടോടാ നീയൊക്കെ? ആ തന്തയ്ക്ക് പച്ചവെള്ളം ഞാൻ കൊടുക്കില്ല, പച്ചവെള്ളം. ദേ നിങ്ങൾ കേൾക്കണം, ചെറുപ്പത്തിൽ ഞാനിവിടെ ഇരുന്ന് ഇംഗ്ലീഷ് വായിച്ചുകൊണ്ടിരിക്കുക. ഈ പുള്ളി കള്ളുകൂടിയും കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ കൊഞ്ഞനം കുത്തി കാണിച്ചാന്ന് പറഞ്ഞ് 4 മണിക്ക് ഒരു ഒറ്റയടി. ഫുട്ബോൾ പോലെ ഞാൻ അപ്പുറത്തെ രമണിയുടെ വീട്ടിൽ ചെന്ന് ചാടിയോ. അതിന് ചേട്ടൻ ഈ പരാതി അന്ന് പറഞ്ഞില്ലല്ലോ. അന്ന് എനിക്കും ഉണ്ടായില്ല, രമണിക്കും ഉണ്ടായില്ല പരാതി. പിന്നെ ആർക്കാരും പരാതി? അവക്കടെ കെട്ടിയോന് ഞാൻ അവിടെ ചെന്നേന്. മാറാത്തത് കള്ള പേടിക്കണ്ട, നിങ്ങൾ ആരും പേടിക്കണ്ട. ഈ ഉപദ്രവമൊക്കെ മാറ്റാൻ വേണ്ടി ഞാൻ ഒരു ജോത്സ്യനോട് കൂടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ ജോത്സ്യന്റെ കാലമുള്ള അടിപൊളിയാ. പാട്ടുകാരി ജോത്സ്യനല്ല, പിന്നെ ജോത്സ്യൻ. ഓ ജോത്സ്യൻ അയാളൊക്കെ വന്നത് ശരിയാവുക? പിന്നെ ശരിയാവോന്നോ? എടാ നമ്മളെ ഈ വന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല. അപ്പൊ ആ ജോത്സ്യനല്ലേ വരുന്നത്? അല്ലെന്ന്. പിന്നെ അതല്ല ഞാൻ പറഞ്ഞത്. പുള്ളി നിസാരക്കാരനല്ലാതെ ജോത്സ്യം മാത്രല്ല പുള്ളിക്ക്, മന്ത്രവാദിയാ പുള്ളി. ആ ചുട്ട കോഴീനൊക്കെ പറപ്പിച്ചുകൊണ്ടിരുന്ന ആളല്ലേ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഇതും പറഞ്ഞ് ഇവിടെ ഇരിക്കാനാണോ ഉദ്ദേശം? നിങ്ങൾ അകത്ത് വന്ന് കിടക്കും മനുഷ്യ. എന്റെ പൊന്നെ, അച്ഛന്റെ ഉപദ്രവം പിന്നെ സഹിക്കാം, ഇതിന്റെ ഉപദ്രവം സഹിക്കാൻ പറ്റാത്ത ഞാൻ ഇവിടെ വല്ലോടത്തും ചുണ്ട കൂടിക്കോളാം. നിങ്ങൾ എവിടെയെങ്കിലും കിടക്കും, ഞാൻ പോവാ. അയ്യോ.